ലോകത്തിന് മുന്നിൽ ഇന്ത്യ വീണ്ടും തിളങ്ങുന്നു. ISRO യുടെ റീയൂസബിൾ ലോഞ്ച് വെഹിക്കിൾ പുഷ്കറിന്റെ പരീക്ഷണ വിജയമാണ് ഇന്ത്യക്ക് അഭിമാനമായി മാറിയത്. വെള്ളിയാഴ്ച രാവിലെ 7 മണിയോടെയായിരുന്നു രാജ്യം മുഴുവൻ ഉറ്റുനോക്കിയ പരീക്ഷണം നടത്തിയത്. കർണാടകയിലെ ചാലേകാരയിൽ നിന്ന് ചനൂക്ക് ഹെലികോപ്റ്ററിലാണ് പേടകം 4.5 കിലോമീറ്റർ ഉയരത്തിൽ എത്തിച്ചത്. തുടർന്ന് പേടകത്തെ താഴേക്കിട്ടു. പേടകം സ്വയം ദിശ മാറ്റി താഴേക്കെത്തി. ബഹിരാകാശ ദൗത്യങ്ങളുടെ ഭാഗമായാണ് കുറഞ്ഞ ചെലവിൽ പുനരുപയോഗിക്കാവുന്ന ലോഞ്ചിങ് വെഹിക്കിൾ ISRO വികസിപ്പിച്ചത്. ബഹിരാകാശ ദൗത്യം ഏറ്റവും നല്ല രീതിയിൽ നടത്തുകയാണ് ലക്ഷ്യം. സുരക്ഷിതമായി ഭൂമിയിൽ തിരിച്ചെത്താനുള്ള അത്യാധുനിക സാങ്കേതികത ഈ ബഹിരാകാശ പേടകത്തിനുണ്ട്. മുമ്പ് 2016 2023 ഏപ്രിലും വിജയകരമായി പരീക്ഷണം നടത്തിയിരുന്നു. RLB യുടെ 3-ാമത്തെ ലാൻഡിംഗ് ദൗത്യമാണിത്. വിമാനത്തിന് സമാനമായ രീതിയിലാണ് പുഷ്കറിന്റെ ഘടന. 6.5 മീറ്റർ നീളവും 1.75 ടൺ ഭാരവും ഉണ്ട്. ഭാവിയുടെ പ്രതീക്ഷ എന്നാണ് പുഷ്കറിനെ ISRO മേധാവി S. സോമനാഥ് വിശേഷിപ്പിച്ചത്. ഭ്രമണപഥത്തിലെ ഉപഗ്രഹങ്ങളിൽ ഇന്ധനം നിറയ്ക്കാൻ പോലും ഇതിലൂടെ സാധിക്കും. ബഹിരാകാശ മാലിന്യം കുറയ്ക്കുന്നതിനും ഇത് സഹായിക്കും.